അസ്സലാമു അലൈക്കും. ഐ സുഹൃത്തുക്കളെ, എന്താണ് എല്ലാവരും വിശേഷം? സുഖാണോ? ഞാൻ സ്വാലി വളാഞ്ചേരിയാണ്. അപ്പോൾ നമ്മളെ നാട് വളാഞ്ചേരി കരേക്കാടാണ്. കരേക്കാട് പറഞ്ഞൊരു പ്രത്യേക ഫീലുള്ളൊരു നാടാണ്. നല്ല സ്നേഹമുള്ള മനുഷ്യന്മാരെ ഒക്കെ ഉള്ളൊരു നാടാണ്. അപ്പോൾ ഈ നാട്ടിലെ ഒരു ഉത്സവം വരികയാണ് May 1 എക്സ്പോ, കരേക്കാട് എക്സ്പോ. ഇവിടെ വെച്ചിട്ടാണ്, ഈ പാടത്തെ വെച്ചിട്ടാണ് എക്സ്പോ നടക്കുന്നത്. എൻ്റെ ഇന്നലെ കൊടിമരം ഉയർത്തി ഇവിടെ. അപ്പോൾ കൊടിമരം ഉയർത്തിന് ഞാൻ എത്താൻ കഴിഞ്ഞില്ല. അപ്പോൾ കുറച്ച് ബുദ്ധിമുട്ട് കാരണം എത്താൻ കഴിഞ്ഞില്ല. മലപ്പുറം ജില്ലയിൽ വളാഞ്ചേരി, കാടാമ്പുയ എന്നീ സ്ഥലങ്ങളുടെ ഇടയിലാണ് കരേക്കാട് പാടത്തെ പീടികാർന്ന സ്ഥലത്ത് വെച്ചിട്ടാണ് കരേക്കാട് എക്സ്പോ നടക്കുന്നത്. May 1 മുതൽ May 15 വരെയാണ്. കരേക്കാട് പാടത്തെ പീടികയിൽ ഈ പാടത്ത് വെച്ചിട്ടാണ് ഈ എക്സ്പോ നടക്കാൻ പോകുന്നത്. എക്സ്പോ 2022 May 1 മുതൽ May 15 വരെ. കാളപ്പൂരും കാൽപന്തു കളിയും കഥ പറഞ്ഞ കരേക്കാടിന്റെ വിസ്മയ താഴ്വര ഇനി ഉത്സവ കാഴ്ചകൾ കൊണ്ട് അലങ്കൃതമാകുന്നു. ഗ്രാമവിശുദ്ധിയുടെ ഭൂപടത്തിൽ കാണാ കാഴ്ചകളുടെ പൂരാവേശത്തിന് കൊടിയേറി ഡൈനാമിക് ഫ്രണ്ട് ലൈൻ കരേക്കാട് പാടത്തപ്പിടിക സംഘടിപ്പിക്കുന്ന കരേക്കാട് എക്സ്പോ 2022 May 1 മുതൽ കരേക്കാട് പാടത്തെ പീടികയിൽ. കരേക്കാടിന്റെ സാംസ്കാരിക സാമൂഹിക പൈതൃകം വിളിച്ചുവരുന്നു ഒരു എക്സ്പോ ഈ വരുന്ന May 1 മുതൽ കരേക്കാട് പാടത്ത് പീടികയിൽ തുടക്കം കുറിക്കുക. ഈ എക്സ്പോ കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് വെറും കുട്ടികളുടെ റൈഡുകളും അതല്ലെങ്കിൽ അമ്യൂസ്മെൻറ്റ് പാർക്കും മാത്രമല്ല, നമ്മുടെ നാടിന് ഉപകരിക്കുന്ന വിദ്യാഭ്യാസ സാമൂഹിക സാംസ്കാരിക സെമിനാറുകൾ, അതുപോലെ മെഡിക്കൽ ക്യാമ്പ്, അതുപോലെ ഒട്ടനവധി നല്ല നല്ല കാര്യങ്ങൾക്കും കൂടി നമ്മൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടാണ് നമ്മൾ ഈ എക്സ്പോ തുടക്കം കുറിക്കുന്നത്. ഈ വരുന്ന May 3 കേരളത്തിൻ്റെ പ്രിയങ്കരനായ മന്ത്രി ജി അബ്ദുൾ റഹ്മാൻ എക്സ്പോ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തു. പിന്നീടുള്ള പല ദിവസങ്ങളിലായി കേരളത്തിൻ്റെ പ്രിയങ്കരനായ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി ശ്രീമാൻ എ മുഹമ്മദ് റിയാസ്, അതുപോലെ കേരളത്തിൻ്റെ പ്രിയങ്കരിയായ ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ്, അതുപോലെ മുടക്കോട്ടകൽ നിയോജക മണ്ഡലം MLA പ്രൊഫസർ ആബിദ് ഹുസൈൻ തങ്ങൾ, കുർക്കോളി മൊയ്തീൻ സാഹിബ് MLA, നജീബ് കാന്തപുരം MLA, KT ജലീൽ MLA തുടങ്ങി രാഷ്ട്രീയ സാമൂഹിക സാംസ്കാരിക രംഗത്തെ പ്രമുഖ വ്യക്തിത്വങ്ങൾ നമ്മുടെ ഈ എക്സ്പോയുടെ ഭാഗമാണ്. പിന്നെ നമ്മൾ കാര്യമായിട്ട് നമ്മളുടെ ഈ കരേക്കാടിൻ്റെ ഇന്നത്തെ ഈ വികസനത്തിന് മുഖ്യ പങ്കുവഹിച്ച നമ്മുടെ ഒരുപാട് പ്രവാസികളുണ്ട്. ആ പ്രവാസികളെ, പ്രവാസികൾക്ക് വേണ്ടി നമ്മൾ, അതായത് പ്രവാസികൾക്ക് പല സംഗമങ്ങളും നടക്കാറുണ്ട്. ഓരോ വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ സംഗമങ്ങളാണ് നടക്കാറുള്ളത്. ഇത് എല്ലാ രാഷ്ട്രീയ പാർട്ടിയിലും പ്രവർത്തിക്കുന്ന പ്രവാസികളെ ഒരു വേദിയിൽ അണിനിരത്തിക്കൊണ്ട് നമ്മുടെ പ്രവാസി സംഗമം ഇവിടെ സംഘടിപ്പിക്കുന്നുണ്ട്. നമ്മുടെ പ്രവാസികളെ നമ്മൾ മറക്കാൻ പറ്റാത്ത ഒന്നാണ് നമ്മുടെ പ്രവാസികൾ. നമ്മുടെ ഈ കരേക്കാടിൻ്റെ ഇന്നത്തെ പൈതൃകത്തിന് വേണ്ടി മണലാരണ്യത്തിൽ പോയി കഷ്ടപ്പെട്ട് നമ്മുടെ ഈ കരേക്കാടിൻ്റെ വികസനത്തിന് വേണ്ടി ഒരുപാട് ത്യാഗങ്ങൾ സഹിച്ചിട്ടുള്ള നമ്മുടെ പ്രിയങ്കരായ പ്രവാസികളെ നമ്മൾ ഈ എക്സ്പോയുടെ ഭാഗമായി നമ്മൾ അവരെ ഒരുമിച്ച് കൂട്ടി അവരെ ആദരിക്കേണ്ടവരെ ആദരിക്കുകയും അനുമോദിക്കേണ്ടവരെ അനുമോദിക്കുകയും ചെയ്യുന്ന ഒരു ചടങ്ങും കൂടി നമ്മൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇത്രമാത്രമാണ് ഇതിനെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ എല്ലാവരും ഈ എക്സ്പോയുമായി പരിപൂർണമായി സഹകരിക്കുക. നന്ദി, നമസ്കാരം. അസ്സലാമു അലൈക്കും. ഞാൻ ഉഷാദ്. നമ്മുടെ കരേക്കാട് 2022 കരേക്കാട് എക്സ്പോയുമായി ബന്ധപ്പെട്ടിട്ട് അതിവിപുലമായിട്ടുള്ള ഒരു പ്രോഗ്രാമാണ് നമ്മൾ ആസൂത്രണം ചെയ്തിട്ടുള്ളത്. ഇൻഷാല്ലാ, ഒരു വെറും എക്സ്പോ മാത്രമല്ല, നമ്മുടെ കരേക്കാടിൻ്റെ പൈതൃകവും കരേക്കാട് കഴിഞ്ഞു പോയ കാര്യങ്ങളും അതൊക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ട്
നല്ല വിപുലമായി തന്നെ നല്ലൊരു പരിപാടി, കാർഷിക സംഗമങ്ങളും വിദ്യാഭ്യാസ സെമിനാറ് പ്രവാസി സംഗമവും അങ്ങനെ ഒട്ടുമിക്ക പരിപാടികൾ ഒക്കെ കൂടി. നമ്മളൊരു ശാരദ പുഷ്പാലസ്ഥാനം കരേക്കാട് പാടത്തപ്പീടിക. അപ്പോൾ നമ്മൾ ഇവിടെ എക്സ്പോൻ്റെ പരിപാടിയാണ്. ഇപ്പം നമുക്ക് മെയ് 1st DFL എന്ന സംഘടന, അതായത് ചാരിറ്റബിൾ സൊസൈറ്റി നടത്തുന്ന എക്സ്പോ 2022 കരേക്കാട് പാടത്തപ്പീടിക. അപ്പോൾ അതിൻ്റെ പ്രചരണാർത്ഥമുള്ള ഒരു വീഡിയോ കൂടിയാണിത്. അപ്പോൾ ഇതിൽ നമ്മൾ പരിപാടിയുടെ മുഖ്യമായ വിഷയം ഉന്നത വിദ്യാഭ്യാസത്തിനുള്ള ഫണ്ട് കണ്ടെത്തുക എന്നുള്ളതാണ്. അപ്പോൾ അതിന് പലവിധ പ്രോഗ്രാമുകളോട് കൂടിയിട്ടുള്ളതാണ് ഇപ്പം നമ്മൾ ആസൂത്രണം ചെയ്തിട്ടുള്ളത്. അതായത് ഓരോ ദിവസങ്ങളിലായിട്ട് വിവിധ പ്രോഗ്രാമുകൾ, അതായത് വിവിധ ടോപ്പിക്കുകളായിട്ടുള്ള പരിപാടികളാണ് ഇപ്പം ആസൂത്രണം ചെയ്തിട്ടുള്ളത്. അതിൽ ഒരു ദിവസം പിന്നെ വിദ്യാഭ്യാസ സെമിനാറ്, ആരോഗ്യ സെമിനാറ്, പിന്നെ കർഷകരെ ആദരിക്കുന്ന പരിപാടികൾ, അതായത് പ്രവാസികളെ ആദരിക്കുന്ന പരിപാടികൾ, പലവിധ ടോപ്പിക്കുകളായിട്ട് ചെയ്യുന്ന പരിപാടിയാണ്. അപ്പോൾ ഇതിൽ കാര്യമായിട്ട് പങ്കെടുക്കുന്നത് മന്ത്രിമാരായിട്ടുള്ള ആളുകളുണ്ട്, MLA മാരായിട്ടുള്ള ആളുകളുണ്ട്. അപ്പോൾ ഇത് പരിപൂർണ വിജയത്തിലെത്താൻ വേണ്ടിയിട്ട് നമ്മൾ കഴിയുന്നത്ര പരിശ്രമിക്കുക എന്നുള്ളതാണ്. പാടത്തെ പീടിയിലെ ഒരു മൊബൈൽ ഷോപ്പിലാണ് ഇപ്പം ഞാൻ ഉള്ളത്, ഡെസ്റ്റിനി മൊബൈൽ ഷോപ്പ്. നമ്മൾ സുഹൃത്താണ്, കമറു എന്നാണ് ഇതിൻ്റെ ഉടമസ്ഥൻ്റെ പേര്. അപ്പം കമറു എക്സ്പോ കമ്മിറ്റിയിലുണ്ട്. എക്സ്പോൻ്റെ വിശേഷങ്ങളൊക്കെ കമറു സംസാരിക്കും. എന്താണ് ഇതിൽ പരിപാടി ഉള്ളത് കാര്യങ്ങളൊക്കെ. അപ്പോൾ നമുക്ക് കമറുവിനായിട്ട് സംസാരിക്കാം. ഹായ്, നമസ്കാരം. എൻ്റെ പേര് കമറുദ്ദീൻ. ഞാൻ കരേക്കാട് പാടത്തെ പീടിക എന്ന സ്ഥലത്ത് മൊബൈൽ ഷോപ്പ് നടത്തുന്നു. ഏകദേശം 5 വർഷത്തോളം ഞാൻ ഇവിടെ മൊബൈൽ ഷോപ്പ് നടത്തിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ കരേക്കാട് ഇവിടെ ഒരു ഗ്രാമത്തിൻ്റെ ഒരു ഉത്സവം അരങ്ങേറിക്കൊണ്ടിരിക്കുകയാണ്. മെയ് 1st to 15 ഈ എക്സ്പോ ഇവിടെ നടത്താൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എല്ലാവരെയും ഈ എക്സ്പോയിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. നന്ദി, നമസ്കാരം. ടീമേ നമസ്കാരം, ഞാൻ സമസാമ സംസാരിക്കുന്നത്. May 3rd നമ്മുടെ കരേക്കാട് പാടത്തപ്പീടിക എക്സ്പോ ആരംഭിക്കുകയാണ്. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട എല്ലാ ചങ്കുകൾക്കും ടീമേ എല്ലാവർക്കും കരേക്കാട് പാടത്തപ്പീടിയിലേക്ക് നമ്മൾ സ്വാഗതം ചെയ്യുകയാണ്, ക്ഷണിക്കുകയാണ്. ഓക്കെ, ബൈ ബൈ. അപ്പോൾ May 1st കരേക്കാട് എക്സ്പോ തുടങ്ങണത്. അപ്പോൾ ഞാനവിടെ ഉണ്ടാവും 15 ദിവസവും. നിങ്ങളും വരില്ലേ? മറക്കല്ലേ, എന്തായാലും വരണം. നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽബട്ട അമർത്തുക, ഷെയർ ചെയ്യുക.